ലൈൻ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അശ്ലീല വീഡിയോ കാണിച്ച് 12-കാരിയെ 2022 മുതൽ 2023 വരെ പീഡിപ്പിച്ചു. മലപ്പുറത്ത് 60-കാരൻ കൃഷ്ണന് 145 വർഷം കഠിന തടവ് ശിക്ഷ. 12 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ 60 വയസ്സുകാരന് 145 വർഷം കഠിന തടവ് ശിക്ഷ. മലപ്പുറം അരീക്കോട് കാവനൂർ സ്വദേശി പള്ളിയാളിതൊടി കൃഷ്ണൻ 60-നെതിരെ മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതിയുടേതാണ് വിധി. തടവിന് പുറമെ 8,77,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. പിഴ അടയ്ക്കുന്ന പക്ഷം തുക അതിജീവിതയ്ക്ക് നൽകണം. അശ്ലീല വീഡിയോ കാണിച്ചാണ് ഗുരുതര പീഡനത്തിനാണ് കുട്ടിയെ ഇരയാക്കിയത്. 2022 മുതൽ 2023 വരെ ഒരു വർഷമാണ് പ്രതി പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. മലപ്പുറം വനിതാ സ്റ്റേഷനാണ് കേസിൽ അന്വേഷണം നടത്തിയത്. ന്യൂസ് ഡെസ്ക് ടൈംലൈൻ ന്യൂസ്.